ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു N160 പറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് തന്നെയാണ് അതിൻ്റെ അഴകേക്കുന്നത്. നല്ലൊരു വൈഡായിട്ടുള്ള ഒരു പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. MDയിലൊക്കെ കണ്ടുമറന്ന ഒരു ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിന്നെ ഒരു LED ഒരു ഇത് വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു ബൈക്ക് തന്നെയാണ്. കാരണം ഒരു 250 നേരെ ആ ബോഡി എല്ലാം എടുത്തൊരു 150 എഞ്ചിനീയറിംഗ് കയറ്റി അങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെയാണ് എഞ്ചിൻ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് കോമ്പറ്റ് ചെയ്യുന്ന സെക്ഷനിൽ തന്നെ ഏറ്റവും നല്ല വാല്യൂ ഫോർ മണി എന്ന് തന്നെ ഈ വണ്ടിയെ പറയാനാകും. പിന്നെ ഈ പ്രൈസ് റേഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ള വണ്ടികളിൽ നിന്ന് രണ്ട് ഫീച്ചേഴ്സ് ഇതിന് കൂടുതലുണ്ട്. ഡ്യുവൽ ചാനൽ ABS അങ്ങനെ കുറേ ഫീച്ചേഴ്സും ഉണ്ട്. വെച്ച് നോക്കുമ്പോൾ എഫ്സിയുടെ വിലയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു വാല്യൂ ഫോർ മണി ബൈക്ക് തന്നെയാണ്. കൂർത്തിരിക്കുന്നൊരു മുഖം പോലെയാണ് തോന്നുന്നത് ഈ ഷീൽഡെല്ലാം കണ്ടു കഴിയുമ്പം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗ്ലാഡിങ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിൽ ഒരു മീറ്റർ വന്നിട്ടുണ്ട്. പിന്നെ അലോജൻ ഇൻഡിക്കേറ്റേഴ്സാണ് വന്നേക്കുന്നത്. അതൊരു പോരായ്മയായിട്ട് തന്നെ നമുക്ക് പറയാം. പിന്നെ RSAയിലും ഡൊമിനറിലേക്ക് വന്നേക്കുന്ന പോലെ LED ഇൻഡിക്കേറ്റർ കൊടുത്തായിരുന്നു. പിന്നെ മഡ് ഗാർഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു മഡ് ഗാർഡാണ്. അത് കാണാൻ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് തരുന്നതാണ്. പിന്നെ ടയർ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു 100 mm സൈസാണ് ടയർ വന്നിരിക്കുന്നത്. അതൊക്കെ മനോഹരമായിട്ട് തന്നെ ബജാജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ഒരു ഡ്യുവൽ ചാനൽ ABS ആണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കൂർത്തിരിക്കുന്ന ഒരു ഇതാണ് വന്നിരിക്കുന്നത്. നമുക്ക് മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മീറ്ററിലേക്ക് വന്നിരിക്കുമ്പോൾ ഒരു സ്പീഡോമീറ്റർ വന്നിട്ടുണ്ട്, ഒരു RPM മീറ്റർ വന്നിട്ടുണ്ട്, ഒരു വാർണിംഗ് ലൈറ്റ് വന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇതിനിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു അട്രാക്റ്റീവ് തന്നെ വണ്ടിക്ക് കാണാനുണ്ട്. കാരണം ഇത്രയും നാളൊരു മോഡലിലായിരുന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇത് വന്നു കഴിയുമ്പോഴത്തേനും ചില വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ടാങ്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പൾസറിൻ്റെ ലോഗോ ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ എൻജിൻ സ്വിച്ച് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെയിം തന്നെയായിട്ട് ഇത്തേലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിപ്പമേറിയ സീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിലും അതുപോലെ തന്നെ ഒരു ഗാബ്രിയേൽ പുറകിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഒരു പൾസറിൻ്റെ കണ്ടുമറന്ന ഒരു LED ആണെന്ന് തന്നെ പറയാം. ഒരു ബ്രേക്ക് ലൈറ്റ് വന്നിരിക്കുന്നത്. എന്നാൽ ഇച്ചിരി ഡിസൈൻ വ്യത്യാസങ്ങളെല്ലാം പൾസർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് താക്കോലിൻ്റെ ഹോൾഡർ വന്നിരിക്കുന്നത്. നമുക്ക് ബാക്ക് സീറ്റ് തുറക്കാൻ പറ്റുന്നത്. പിന്നെ ബാക്കിലും വന്നിരിക്കുന്ന ഒരു LED ഒന്നുമല്ല, ഒരു ഹലോജൻ ഇൻഡിക്കേറ്റേഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു മഡ് ഗാർഡാണ് ബാക്കിൽ വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. പക്ഷേ വലിയൊരു കാര്യങ്ങളൊന്നും പറയാനില്ല. 130 സൈസ് NM ടയറാണ് ബാക്കിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ എക്സോസ്റ്റ് ഒന്നും വന്നിട്ടില്ല. ഒരു NS ഒക്കെ വന്ന പോലെ തന്നെ ഒരു എക്സോസ്റ്റ് നമുക്ക് ഒരു കട്ട് ചെയ്തൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു അട്രാക്റ്റീവ് നമുക്ക് വണ്ടിക്ക് ഫീൽ ചെയ്യും. പിന്നെ എൻജിൻ വന്നിരിക്കുന്നത് ഇവിടെയാണ് എൻജിൻ വന്നിരിക്കുന്നത്. ഒരു 160cc ആണ് ഇതിന് വന്നിരിക്കുന്നത്. അതൊക്കെ നല്ലൊരു പ്രൊവൈഡ് ചെയ്യുന്നത്, നല്ലൊരു കാണാനൊക്കെ ഒരു നല്ല അഴക് കേൾക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്ലവിങ് വന്നിട്ടുണ്ട്, ഒരു ഇത് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല വണ്ടിക്ക് നല്ലൊരു അട്രാക്റ്റീവ് കൊടുക്കുന്നു. പിന്നെ എൻജിൻ വന്നിരിക്കുന്നത് ഒരു 164.82cc ആണ്. മൈലേജ് വന്നിരിക്കുന്നത് ഒരു 45 ആണ്. ട്രാൻസ്ലേഷൻ വന്നിരിക്കുന്നത് ഒരു 5 ഗിയർ ബോക്സ് ആണ്. കെർബ് വെയിറ്റ് വന്നിരിക്കുന്നത് 152 കിലോ ആണ്. ടാങ്ക് കപ്പാസിറ്റി ഒരു 14. പിന്നെ സീറ്റ് ഹൈറ്റ് വന്നിരിക്കുന്നത് ഒരു 795 ആണ്. പിന്നെ മാക്സിമം BHP വന്നിരിക്കുന്നത് ഒരു 15.68 ആണ്. ടോർക്ക് വന്നിരിക്കുന്നത് ഒരു 14.65 ആണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വൈൻഡപ്പ് ചെയ്യുന്നു. ബായ്.